Dance is a sport which takes strength and effort. Dance is an art which takes patience and grace. Dance is a volume which can be loud or the quietest thing in the world. Dance is a way of living. I invite Class 1 students to the stage. Please enjoy this vibrant performance. That's a wonderful blend of grace and energy. ജീവൻ ഏതോ കാലക്കേടില്ലാണോ ലോല വായോ പോകാം ലോകം കാണാം പേരാ പാറ കെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടറ്റി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണികിട്ടി ഒരു പൂ തരാമോ ഒരു കായ് തരാമോ അടിച്ചമർത്തിടാൻ ശ്രമിച്ചിടേണ്ട വാളുമേന്തി അടുത്തു നൻപനുണ്ട് കാവലായി ചങ്കുകാട്ടി ജയിച്ചു ശീലമില്ല തോൽവിയിൽ കുരുത്തതാണ് പിഴച്ച പാണ്ഡവന്മാർ തോറ്റുപോയ യുദ്ധമാണ് ജയിച്ചു ശീലമില്ല തോൽവിയിൽ കുരുത്തതാണ് പിഴച്ച പാണ്ഡവന്മാർ തോറ്റുപോയ യുദ്ധമാണ് കരളിൽ നേരാൻ മോഹം തോന്നുന്നേ പോരുന്നു മലരും തളിരും കുളിരും ആവോളം കൂടുന്നു തിരികെ പോകാം കഴിവില്ലാതെ കളിയില്ല ഇല്ല തിരികെ ഇല്ല കളിയില്ലാതെ വരികില്ല എന്താ തമാശ എല്ലാം നിരാശ എന്താ മേശ
Let's dance in the dark, holding hands in hands, on the rhythm of those twinkling stars, where the moon be our audience and the sky be our stage, where our love be on its craze. Come on everybody, let's enjoy a sensual performance of Class 1 students. പ്രിയതമേ ശകുന്തളേ പ്രിയതമേ ശകുന്തളേ പ്രമദമാനസ സരസിൽ നീന്തും പ്രണയഹംസമല്ലേ നീ പറയുമോ? ചെരുപ്പിടാണ്ട് ഡാൻസ് കളിച്ചിട്ട് എന്റെ കാലിൽ മുള്ളു കൊണ്ടല്ലോ. ഈ കൊടുങ്കാട്ടിൽ ഒറ്റയ്ക്കൊറ്റക്കാലിൽ നിൽക്കുന്ന ഏതാണ് ഈ സുന്ദരി? ഒന്ന് അടുത്തേക്ക് വിളിച്ചു നോക്കാം. ഏയ് സുന്ദരി, ഇങ്ങ് അടുത്തേക്ക് വരൂ. ഇതെന്താ ഇങ്ങനെ നടക്കുന്നേ? അതോ എന്റെ കാലിലെ ചെറിയൊരു ദർഭമുന കൊണ്ടതാ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനി എന്താക്കാനാ, ഈ വേദന ഞാൻ അങ്ങോട്ട് സഹിക്കും. ആട്ടെ, അവിടുത്തെ പേരെന്താണാവോ? ഞാൻ ദുഷ്യന്ത മഹാരാജാവ്. അങ്ങയുടെ ആഗമന ഉദ്ദേശം അത് തന്നെ. അതെന്താന്നാ ചോദിച്ചേ? ഈ കൊടുങ്കാട്ടിൽ ഇത്രത്തോളം വൃക്ഷങ്ങൾ ഉണ്ടായിട്ടും ഒരു തെങ്ങില്ലാതെ പോയല്ലോ. അതെന്താ? അങ്ങനെയാണെങ്കിൽ ഈ നാക്കിന്റെ കുരുക്കം കഴിഞ്ഞ താങ്കൾ എന്തിനാ അങ്ങോട്ട് വന്നത്? ഞാൻ ഇവിടെ വേട്ടയ്ക്ക് വന്നതാണ്. ആ ബെസ്റ്റ്. വേട്ടയ്ക്ക് വരണെങ്കിലേ നാട്ടിൽ പോയാ പോരായിരുന്നോ? ഇപ്പൊ കാട്ടിലെ മൃഗങ്ങളെല്ലാം നാട്ടിലല്ലേ. ഓ, എന്നെക്കാളും അറിവോ? എന്താണ് കുമാരി നിന്റെ പേര്? കുമാരിയോ? കുമാരിയേ, കുമാരിയേട്ടത്തിയേ. എടി നിന്നെ തന്നെ. ഓ, ഞാനാണോ? ഞാൻ കുമാരിയല്ല, ഞാൻ കണ്ണംകുളത്ത്. കണ്ണംകുളത്തോ? കണ്ണമഹർഷിയുടെ മൂത്ത പുത്രി ശകുന്തള. ഇതെന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? ഇതാണ് എന്റെ ഐഡന്റിറ്റി. ഇങ്ങനെ നിന്നില്ലെങ്കിലേ ഞാൻ ശകുന്തളയാണെന്ന് എനിക്ക് തന്നെ മറന്നു പോകും. ഈ കാട്ടിൽ ആരുമില്ലേ? ഞാൻ അവിടെ നിൽക്കുന്ന കണ്ടൂടെ? ഭവതി അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ? ഷെടാ, എന്റെ മുമ്പിലല്ലേ താങ്കൾ നിൽക്കുന്നത്. നമ്മൾ രണ്ടുപേരും അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ? ആരുമില്ല. അപ്പോൾ ഈ കാട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഭവതിക്ക് ബോറടിക്കില്ലേ? ഏയ് ഇല്ല, ഞാൻ ഇവിടുത്തെ മാനുകളോടും മയിലുകളോടും ഒക്കെ സംസാരിക്കും. ഓ, 2 മിനിറ്റ് എന്നോട് സംസാരിച്ചപ്പോ തന്നെ എനിക്ക് ബോറടിച്ചു. അപ്പൊ മാനിന്റെയും മയിലിന്റെയും ഒക്കെ ഒരു അവസ്ഥ. താങ്കളെ കണ്ടിട്ട് വേട്ടയ്ക്ക് വന്നാണെന്ന് പറയില്ലല്ലോ. ഒന്നും പറയണ്ട, എല്ലാം പറയണം. ഞാൻ രാത്രി വാള് വെച്ച് ഉറങ്ങിപ്പോയി. ഓ, അപ്പൊ നല്ല കീറ അല്ലേ? അതല്ല, വാള് വെച്ച് ഉറങ്ങിപ്പോയി, പിറ്റേ ദിവസം എടുക്കാനും മറന്നു. ആ, അപ്പൊ മറവിയുടെ അസുഖം ഉണ്ടല്ലേ. കുമാരിയെ കണ്ടതു മുതൽ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ വയറുവേനുണ്ടോ? അതല്ല, എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഒരിത്. ഏത്? എന്തോ ഒന്ന്. എന്ത്? എന്തോ ഒരിത് എനിക്ക് മനസ്സിലായി. അതിനാ പ്രേമോന്ന് പറയുന്നത്. ഓ, മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ, ആരോടും പറയരുത് പ്രേമം
വരുമ്പോൾ